സംസ്ഥാനത്ത് സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളുടെ എണ്ണം കൂടുമ്പോൾ ഇരകളെ താമസിപ്പിക്കാനുള്ള നിർഭയ ഹോമുകളും നിറഞ്ഞു കവിയുകയാണ്. അനുവദിക്കപ്പെട്ടതിനേക്കാൾ ഇരട്ടിയോളം പെൺകുട്ടികളാണ് ഒട്ടുമുക്കാൽ നിർഭയ ഹോമുകളിലും താമസിക്കുന്നത്. കോടതി നടപടികളുടെ കാലതാമസവും കുടുംബാംഗങ്ങൾ പ്രതിയായ കേസുകൾ കൂടുന്നതും ഇരകൾ ദീർഘകാലം നിർഭയ ഹോമുകളിൽ തുടരേണ്ടി വരുന്നതിന് സാഹചര്യമൊരുക്കുന്നു. സംസ്ഥാനത്ത് സ്ത്രീ സുരക്ഷാ പദ്ധതികൾക്ക് പഞ്ഞമില്ലെങ്കിലും ഇരകളുടെ പുനരധിവാസവും അതിക്രമങ്ങൾ ചെറുക്കാനുള്ള നടപടികളും ഇന്നും കാര്യക്ഷമമല്ല. നീതി കിട്ടുന്നതിനും കേസ് പൂർത്തിയാകുന്നതിനുമുള്ള കാത്തിരിപ്പിന്റെ കാലമാണ് ഇരകളെ സംബന്ധിച്ചിടത്തോളം നിർഭയ ഹോമിലെ ജീവിതം. ഓരോ നിർഭയ ഹോമിലും 25 പേർക്കുള്ള താമസ സൗകര്യമാണ് സർക്കാർ നിശ്ചയിച്ചത്. എന്നാൽ യഥാർത്ഥത്തിൽ സ്ഥിതി അങ്ങനെയാണോ? ഇപ്പോൾ സംസ്ഥാനത്തെ 11 നിർഭയ ഹോമുകളിലായി താമസിക്കുന്നത് 321 പേരാണ്. തിരുവനന്തപുരം ജില്ലയിലെ 3 ഹോമുകളിൽ മാത്രമുള്ളത് 113 പേർ. കഴിഞ്ഞ 2 വർഷത്തിനിടെ കേസിൽപ്പെട്ട് നിർഭയയിലെത്തിയ പെൺകുട്ടികളുടെ എണ്ണം 600+ ഒട്ടുമുക്കാൽ പേരും ഹ്രസ്വകാലത്തെ താമസത്തിനു ശേഷം വീട്ടിലേക്ക് മടങ്ങും. എന്നാൽ കുടുംബാംഗങ്ങൾ തന്നെ പ്രതിയായ കേസുകളുടെ എണ്ണം കൂടി വരുന്നതിനാൽ പല കുട്ടികൾക്കും വീട്ടിലേക്ക് മടങ്ങാനാകാത്ത സ്ഥിതിയാണ്. കൂടുതൽ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അതിനൊക്കെ കുറച്ച് പരിമിതികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് പരിഹരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. ഈ ഇങ്ങനെ എണ്ണം കൂടുന്നത് അപ്പം അവർക്കുള്ള സർവീസിന്റെ ക്വാളിറ്റിയും കുറയുമല്ലോ. ലൈംഗിക ചൂഷണത്തിന് ഇരയായ പെൺകുട്ടികൾക്ക് നിയമസഹായവും വിദ്യാഭ്യാസവും അടക്കം ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് 2012 നിർഭയ ഹോമുകൾ തുടങ്ങിയത്. 4 വർഷം പിന്നിടുമ്പോഴും ഈ സംവിധാനത്തിന്റെ ബാലാരിഷ്ടതകൾ മാറിയിട്ടില്ല. പല ഹോമുകളും പ്രവർത്തിക്കുന്നത് വാടക കെട്ടിടത്തിൽ. ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തത് മറ്റൊരു പ്രശ്നം. താൽക്കാലിക സംവിധാനം എന്ന നിലയിൽ പ്രവർത്തനം തുടങ്ങിയ ഹോമുകളിൽ 10 വർഷത്തിലേറെയായി താമസിക്കുന്നവരുണ്ട്. ഇവരിൽ എത്ര പേരെ സ്വയം പര്യാപ്തരാക്കാനും പൊതുസമൂഹത്തിൽ സാധാരണ ജീവിതം ഒരുക്കാനും നമ്മുടെ സംവിധാനങ്ങൾക്ക് കഴിയുന്നുണ്ട്. നമുക്ക് വേണ്ടത് നിർഭയെന്ന് വിളിക്കാൻ കൂടുതൽ സ്ത്രീകളെയാണോ, അതോ ഓരോ സ്ത്രീക്കും നിർഭയമായി ജീവിക്കാനുള്ള സാഹചര്യമാണോ? ഇരകളാക്കപ്പെടുന്ന പെൺകുട്ടികളുടെ എണ്ണം കൂടുമ്പോൾ അവർക്കുള്ള പുനരധിവാസത്തിനുള്ള സാഹചര്യവും കാര്യക്ഷമമാക്കാൻ സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും അഞ്ജു, ഏഷ്യാനെറ്റ് ന്യൂസ്.